മാലിനി തീരത്ത് ശകുന്തങ്ങൾ പോറ്റിയ പെണ്ണ് കണ്വമുനിയുടെ വളർത്തുപുത്രി. സന്ധ്യാപൂജയ്ക്ക് പൂവിനായി തോഴിമരൊത്തു നടന്നിടുമ്പോൾ കണ്ടു ഭാരതരാജനാം ദുഷ്യന്തനെ. മണ്ണിൽ അർക്കൻ ഉദിച്ചതാണോ, മന്മഥൻ ഭൂമിയിൽ വന്നതാണോ? അനുരാഗമുകുളങ്ങൾ വിടർന്നു, മോഹങ്ങൾ തേന്മഴയായി പെയ്തു. കണ്ണടയ്ക്കാതെ നോക്കി നിന്നു അവൾ, ദുഷ്യന്തരാജനെ നോക്കി നിന്നു. നായാടി നടന്ന രാജന്റെ കണ്ണുകൾ മുനികന്യകയെ കണ്ടമ്പരന്നു. വനദേവതയോ അപ്സരസോ ആരു നീ ചൊല്ലു കോമളാങ്ങി. അപ്സരസുന്ദരി മേനക പെറ്റൊരു പെൺമണി, കണ്വ മഹർഷിതൻ വളർത്തുപുത്രി ശകുന്തളയാണു ഞാൻ രാജ. ഗാന്ധർവ വിധിയാൽ മാലയിട്ട് സ്വന്തമാക്കി രാജൻ ശകുന്തളയെ. ദിനങ്ങൾ കഴിഞ്ഞപ്പോൾ ആശ്രമം വിട്ട് ദുഷ്യന്തരാജൻ യാത്രയായി, മുദ്രമോതിരം നൽകി യാത്രയായി. മനസ്സിലെ പ്രണയങ്ങൾ താമരയിലയിൽ ആരും കാണാതെ എഴുതി വെച്ചു. ദുഷ്യന്തരാജനെ കാത്തിരുന്നു. ഉഗ്രകോപിയാം ദുർവാസാവു കണ്വാശ്രമം പൂണ്ടു. കനവിലും നിലവിലും രാജനെ നിലച്ച ശകുന്തള ആ വരവറിഞ്ഞതില്ല. ഉഗ്രകോപത്താൽ ശപിച്ചു മാമുനി, നീ കനവിൽ നിലച്ചവൻ നിന്നെ മറന്നു പോകട്ടെ. കാൽക്കൽ വീണു പൊട്ടിക്കരഞ്ഞവൾ, എന്നപരാധം പൊറുത്തിടണം. ശാപമോക്ഷം നൽകി മാമുനീന്ദ്രൻ, മുദ്രാകുലീയം കാണുന്ന മാത്രയിൽ അവൻ നിന്നെ ഓർത്തിടട്ടെ. ഋതുക്കൾ മാറിയിട്ടും പുണ്ണി പിറന്നിട്ടും ദുഷ്യന്തൻ പിന്നെ വന്നതില്ല. വിധിയെ പഠിച്ചിട്ടും കണ്ണീർ വാർത്തിട്ടും പുത്രനോടൊത്തു യാത്രയാ, ഹസ്തിനപുരത്തേക്കു യാത്രയായി. വിധിലിഖിതം പോലെ മുദ്രാകുലീയം വഴിമധ്യയെങ്ങോ നഷ്ടമായി. പരിഹാസവാക്കുകൾ ചൊല്ലി ആട്ടിയകറ്റി ശകുന്തളയെ. ബാല്യത്തിലമ്മ ഉപേക്ഷിച്ചു എന്നെ, കരം കൊണ്ട കാന്തനോ കൈയൊഴിഞ്ഞു. പരിത്യജിക്കാൻ മാത്രം വിധിച്ചതാണോ ഉലയിലെ തീ പോലെ എൻ ജന്മം. കാലങ്ങൾ പലതു കഴിഞ്ഞു, ഒരു ദിനം മുദ്രാകുലീയം രാജന്റെ കയ്യിലെത്തി. കണ്ട മാത്രയിൽ ഓർമ്മകൾ പലതും മിന്നി മറഞ്ഞു. വിധിവിഹിതം പോലവർ ഒത്തുചേർന്നു. ശകുന്തങ്ങളെ നിങ്ങൾ ചൊല്ലു, പരിദാഹം തീർന്നോ ശകുന്തളയ്ക്ക്? എങ്കിലും ഈ മണ്ണിൽ ഇന്നു മലയുന്നു കണ്ണീരിൻ നോവുമായി ശകുന്തളമാ. പരിത്യജിക്കപ്പെട്ട ശകുന്തളമാ, ആയിരം ആയിരം ശകുന്തളമാ.